സ്നേഹമുള്ളവരെ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ ഒരു മെസ്സേജ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിൽ അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥത പങ്കുവെക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഖുറാനിലെ മിറിയാമിൻ്റെ ഗുഹ്യഭാഗത്ത് അള്ളാഹു ഊതിയെന്ന് പറഞ്ഞപ്പോൾ ഞാനവിടെ ഉപയോഗിച്ച വാക്ക് ബയോളജി പഠിക്കുന്ന നമ്മൾ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന വാക്കാണ്. അത് അദ്ദേഹത്തിന് അങ്ങേയറ്റം വേദനയുണ്ടായി. കാരണം അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ കർത്താവിൻ്റെ മാതാവിനെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുക എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേദന ഉൾക്കണ്ഠ പങ്കുവെക്കുന്നത്. തീർച്ചയായും ഞാൻ അദ്ദേഹത്തെ മാനിക്കുന്നു. നമുക്ക് ആ വോയിസ് ക്ലിപ്പ് കേൾക്കാം. ഒരു കത്തോലിക്കിന് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു വേർഡ് നമ്മുടെ മാതാവിൻ്റെ പേരുമായിട്ട് തൊട്ട് വന്നു. അത് ഞാൻ ഉച്ചരിക്കത്തില്ല സത്യമായിട്ടും. ഇനി എൻ്റെ ഞാൻ വളർന്ന പാരമ്പര്യത്തിൻ്റെ പ്രശ്നമാണോ എന്നറിയത്തില്ല. നമുക്ക് ഒരു കത്തോലിക്കനെ അങ്ങോട്ട് ഒക്കുന്നില്ല മാതാവിൻ്റെ പേരിൻ്റെ കൂടെ എന്നപോലെ ഗോഹ്യഭാവം അങ്ങനെയൊക്കെ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റും. സ്നേഹമുള്ളവരെ, നിഷ്കളങ്ക വിശ്വാസികളുടെ ഹൃദയത്തിൽ ഇത് രണ്ടും ഒന്നാണെന്നുള്ളൊരു ധാരണ എങ്ങനെയോ കടന്നു കൂടുന്നുണ്ട്, കൂടിയിട്ടുണ്ട് എന്ന് വേണം ഈ വോയിസ് ക്ലിപ്പിൽ നിന്ന് മനസ്സിലാക്കുവാൻ. ഞാൻ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നത് എന്താണെന്നറിയാമോ? ഖുറാനും ബൈബിളും തമ്മിലുള്ള സാമ്യങ്ങളും വ്യത്യാസങ്ങളും, ഖുറാനെയും ബൈബിളിനെയും, ഖുറാനിലെ ഈസ, ബൈബിളിലെ യേശു, ഖുറാനിലെ അള്ളാഹു, ബൈബിളിലെ യഹോവ, മറിയം, മിറിയാം, ഇങ്ങനെ പരിശോധിക്കുകയാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളതായ ഒരു കാര്യം ഇതാണ്. പ്രിയമുള്ളവരെ, നമ്മളൊരു ഗ്രന്ഥത്തിൻ്റെ സാമ്യങ്ങളും വ്യത്യാസങ്ങളും അവതരിപ്പിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആദ്യം ചെയ്തില്ലെങ്കിൽ വിശ്വാസത്തിൽ ആഴമില്ലാത്തവർക്ക് അപകടമുണ്ടാകും. ഞാൻ വ്യക്തമാക്കാം. ഖുറാൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ആദ്യം പറയണം. ഇതിൻ്റെ മാർഗമെന്താണ്, ഇതിൻ്റെ ലക്ഷ്യമെന്താണ് എന്നുള്ള കാര്യം വ്യക്തമായി പറയാതെ സാമ്യങ്ങളും വ്യത്യാസങ്ങളും വിശകലനം ചെയ്താൽ വിശ്വാസപരമായ ആഴമില്ലാത്തവരും ദൈവശാസ്ത്രപരമായ ഉൾക്കാഴ്ചകളില്ലാത്തവരും അറബി ക്രിസ്ത്യാനികൾ, നമുക്കറിയാം തുർക്കികളുടെ ഇടയിലുണ്ടായ അർമേനിയൻ കോട്ടക്കുറെ നമുക്കറിയാം, അറബി ക്രിസ്ത്യാനികൾ ലെബനോനിലെ, ജോർദാനിലെ, സിറിയയിലെ, ഇറാനിലെ, ഇറാഖിലെ അറബി ക്രിസ്ത്യാനികൾ 1400 വർഷമായി എങ്ങനെയാണ് ജീവിച്ചു വരുന്നത് എന്നുള്ള വിവരം അറിയത്തില്ലാത്ത സാധാരണ വിശ്വാസികൾ ഇതിൻ്റെ ഉള്ളടക്കവും ലക്ഷ്യവും മാർഗവും മനസ്സിലാക്കാതെ വ്യത്യാസങ്ങളും സാദൃശ്യങ്ങളും സാമ്യങ്ങളും മാത്രം പഠിച്ചാൽ വലിയ അബദ്ധമുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുത്രനെ വരിക്കുക എന്നുള്ളത് അള്ളാഹുവിന് സാധ്യമല്ല, തീർച്ചയായിട്ടും സാധിക്കില്ല. പക്ഷേ ബൈബിളിലെ ദൈവം വ്യത്യസ്തമാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കണം, ആരാണ് ബൈബിളിലെ ദൈവം? നമ്മൾ ദൈവം അള്ളാഹ് പറഞ്ഞു, ഈസ യേശു പറഞ്ഞു, ഇനി ബൈബിളിലെ ദൈവത്തെക്കുറിച്ച് എന്താ പറയുന്നത്? കൃത്യമായിട്ട് ഖുറാനിലെ മറിയം അവൾ അഹ്റോൻ്റെ സഹോദരിയാണ്, ഇമ്രാമിൻ്റെ മകളാണ്. അത് പറയും, അത് ഒരു കൃത്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഇമ്രാം, അഹ്റോൻ നമുക്കറിയാം എത്രയോ വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ ജനിച്ച് അതുവിടാം. അപ്പോൾ അതൊരു പൊതുവായെടുക്കുന്ന കണക്കാക്കുക. അതിനുശേഷം ഈ വാക്ക് കിട്ടിയ മറിയം മരുഭൂമിയിലേക്ക് പോകുന്നു. ഈന്തപ്പനുള്ള മരുഭൂമി അറേബ്യയിലൂടെയെങ്കിലും ആയിരിക്കും. സ്നേഹബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നത് ഖുറാനിലെ മറിയാമിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് പറയുന്നിടത്ത് അഹ്റോൻ്റെയും മോശയുടെയും പെങ്ങളായ മറിയാമാണ് ഖുറാനിലെ ഈസാ നബിയുടെ മറിയം അമ്മ എന്ന് പറയുമ്പോൾ ആ തെറ്റ് യാദൃശ്ചികമാണ്, നമ്മൾ കണക്കിലെടുക്കേണ്ടതില്ല എന്നാണ് സ്നേഹബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നത്. പക്ഷേ അത് യാദൃശ്ചിക സംഭവിച്ചതാണോ? നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇസ്ലാമിക പണ്ഡിത സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന മേഖലകളിലൊന്നാണത്. അതായത് ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥം അന്ത്യഗ്രന്ഥമാണ്, ഇനിയൊരു ഗ്രന്ഥമില്ല എന്നാണ് ഖുറാൻ അവകാശപ്പെടുന്നത്. മാത്രമല്ല കൈകടത്തലില്ലാത്തതും അള്ളാഹു നേരിട്ട് സംരക്ഷിക്കുന്നതുമായൊരു ഗ്രന്ഥമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഖുറാനിൽ മിറിയാമിൻ്റെ മാതാപിതാക്കൾ അഥവാ മോശയുടെയും അഹ്റോൻ്റെയും പെങ്ങളാണ് ഖുറാനിലെ ഈസായുടെ അമ്മയായ മറിയാം എന്ന് പറയുന്നത് അത് യാദൃശ്ചിക സംഭവിച്ചതാണ്, അല്ലെങ്കിൽ ഖുറാനിലെ ഈസായുടെ അമ്മയായ മറിയം ഒരു വലിയ കുടുംബത്തിൻ്റെ ഭാഗമാണെന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് കൂട്ടിയാൽ മതി എന്നാണ് അവിടെ സ്നേഹബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നത്. ഇസ്ലാമിക പണ്ഡിത സമൂഹം ഇതിനെ വ്യാഖ്യാനിക്കാൻ ഇന്നും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രസ്താവന ഇവിടെ വരുന്നത്. ഇനി മാത്രവുമല്ല, അതിൻ്റെ തെളിവ് ഞാൻ ഇസ്ലാമിക ഗ്രേഖകളിൽ നിന്ന് തന്നെ കാണിക്കാം. മാത്രവുമല്ല, ഇവിടെ ഇതിൻ്റെ ലക്ഷ്യമെന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നു കൂടിയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഖുറാനിലെ മറിയപ്പം അഹ്റോൻ്റെയും മോശയുടെയും പെങ്ങളെന്ന് പറയുന്നത് ഒരിടത്തല്ല, യാദൃശ്ചികമല്ല. ഖുറാൻ്റെ 3-ാം അധ്യായം തന്നെ അഹ്റോൻ്റെയും മോശയുടെയും കുടുംബത്തെ സൂചിപ്പിക്കുന്ന ആണ് ഖുറാൻ്റെ 3-ാം അധ്യായത്തിൻ്റെ പേര്. അലു ഇമ്രാൻ,
ഖുർആൻ അഹ്റോൻ്റെയും മോശയുടെയും ഇമ്രാൻ്റെയും കുടുംബം, പിന്നെ ഖുർആൻ്റെ 19-ാം അധ്യായത്തിലും 66-ാം അധ്യായത്തിലും ഇമ്രാൻ്റെ മകളായ മറിയാം എന്ന് തന്നെയാണ് ഖുർആൻ പറയുന്നത്. അബദ്ധമാണ് എങ്കിൽ ഒരിടത്ത് പറ്റി കഴിയുമ്പോൾ അത് തിരുത്തും, അബദ്ധമല്ല, അത് കൃത്യമായി എഴുതിയിരിക്കുന്നതാണ്. അതിന് ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം ഇവിടെ മനസ്സിലായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്, ബൈബിൾ മറിയത്തെക്കുറിച്ചും യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചും പറയുന്ന കാര്യങ്ങൾ ശരിയല്ല, ഖുർആൻ പറയുന്നതാണ് ശരിയെന്ന് വരുത്തി തീർക്കുകയാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഖുർആനിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക, ഒരു 20-30 പ്രാവശ്യത്തിനുള്ള 20-30 ഇടയ്ക്ക് തവണ എന്ത് ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഈസ മറിയമിൻ്റെ മകനായ ഈസ, മറിയമിൻ്റെ മകനായ ഈസ. എന്തുകൊണ്ടായിരിക്കാം മറിയമിൻ്റെ മകനായ ഈസ എന്ന് പറയുന്നത്? വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുമ്പോൾ സാമ്യങ്ങളും വ്യത്യാസങ്ങളും അല്ല പറയേണ്ടത്, മറിച്ച് അത് എന്തിനു വേണ്ടി രചിച്ചിരിക്കുന്നു, എന്തിനു വേണ്ടി അത് എഴുതി എന്നുള്ള കാര്യമാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്. ഇവിടെ മറിയമിൻ്റെ മകനായ ഈസ എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? മറിയത്തിലൂടെ വചനം മാംസം ധരിച്ചതല്ല എന്ന് വരുത്തി തീർക്കുക, ഒന്ന്. രണ്ടാമത്, ഈ കുട്ടിയുടെ ഉത്തരവാദിത്വം ദൈവത്തിനല്ല. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവം തന്നെ ആണ് എന്നുള്ളതായ ബൈബിളിൻ്റെ അവകാശവാദത്തെ നിഷേധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മറിയമിൻ്റെ മകനായ ഈസ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രന്ഥം പ്രത്യേകമായ ലക്ഷ്യമുണ്ട്. ഇതിലെ ഓരോ പദങ്ങളും പ്രത്യേകമായ ലക്ഷ്യത്തോടു കൂടി എഴുതപ്പെട്ടതാണ്. മാത്രവുമല്ല, ഇവിടെ മറന്നുപോയൊരു കാര്യം ഇതാണ്, ഖുർആൻ 61:5 പറയുകയാണ്, അഹമ്മദ് അഥവാ മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് മറിയമിൻ്റെ മകനായ ഈസായെ അള്ളാഹു അയച്ചിരിക്കുന്നത്. അപ്പം നോക്കുക, ഈ ഈസ എന്ന് പറയുന്ന മറിയമിൻ്റെ മകനായ ഈസായുടെ പ്രാധാന്യം എത്രത്തോളം കുറയ്ക്കാൻ സാധിക്കുമോ അത്രത്തോളം കുറയ്ക്കുവാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. സ്നാപക യോഹന്നാൻ ഈശോയെ, ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താൻ വന്നതുപോലെ മുഹമ്മദിനെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയുള്ളതായ ഒരടിമ മാത്രമാണ് ഈസ നബി എന്ന് വരുത്തി തീർക്കാനുള്ള കൃത്യമായ പ്ലാൻ, ഒരു കൃത്യമ ലക്ഷ്യത്തിലേക്കാണ് ഇത് പോകുന്നത്. ഈ ലക്ഷ്യം മനസ്സിലാക്കാതെയാണ് ഈ സാദൃശ്യങ്ങളും വ്യത്യാസങ്ങളും മുമ്പോട്ട് വെക്കുന്നത്. ഇതിനുള്ളിലെ കുരുട്ട് ബുദ്ധിയും ഉദ്ദേശ ലക്ഷ്യങ്ങളും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്കിത് മനസ്സിലാകുന്നത്. അതായത്, ഈസ നബി വെറും നബിയാക്കി നിർത്തിയാൽ മാത്രമേ, ബൈബിൾ പറയുകയാണ് എല്ലാ പ്രവചനങ്ങളും പ്രവാചകരും സ്നാപക യോഹന്നാൻ വരെയായിരുന്നു, സ്നാപകൻ വരെയുള്ളൂ, യോഹന്നാൻ വരെയുള്ളൂ പ്രവാചകർ, അതിനുശേഷം പ്രവചനങ്ങൾ ക്രിസ്തുവിൽ പൂർത്തിയായി എന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ നിഷേധിക്കുവാനും അത് ശരിയല്ല എന്ന് വരുത്തി തീർക്കാനും വേണ്ടിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? യേശു ഈസ എന്ന കഥാപാത്രത്തെയും മറിയമിൻ്റെ മകനായിട്ട് എപ്പോഴും അവതരിപ്പിക്കാൻ ശ്രദ്ധിക്കുന്നത്. അതേപോലെ തന്നെ ജനനത്തിലാണെങ്കിലും ഖുർആൻ പറയുന്നതാണ് ശരിയെന്ന് പറയാൻ ശ്രദ്ധിക്കുന്നതിൻ്റെ പിന്നിലെയും കാരണം ഈ ഖുർആൻ 61:5 മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയെ സാക്ഷ്യപ്പെടുത്തുവാനുള്ള അള്ളാഹുവിൻ്റെ അടിമയായ, അപ്പൻ ആരാണെന്ന് വ്യക്തമായി അറിയത്തില്ലാത്ത ഒരു കഥാപാത്രമായി ആണ് ഈശാനെ അവതരിപ്പിക്കുന്നത്. ഇതിൽ തമ്മിൽ സാദൃശ്യങ്ങൾ കണ്ടെത്തുന്നതിലോ വ്യത്യാസങ്ങൾ കണ്ടെത്തുന്നതിലോ യാതൊരു അർത്ഥവുമില്ല, മറിച്ച് രണ്ട് ഗ്രന്ഥങ്ങളുടെയും ലക്ഷ്യമെന്താണെന്ന് വ്യക്തമാക്കുന്നതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈശോമിശിഹ തൻ്റെ പരസ്യ ജീവിതകാലത്ത് യഹൂദരമായിട്ടുള്ളതായ ദൈവശാസ്ത്രപരമായ തർക്കങ്ങളിൽ താൻ ക്രൂശിക്കപ്പെടുമെന്ന് കരുതിക്കൊണ്ട് ഒരു നിലയ്ക്കുമുള്ളതായ കോംപ്രമൈസിനും തയ്യാറായില്ല. എന്നാൽ തൻ്റെ വിശ്വാസം അവരുടെ മേൽ ക്രിസ്തു അടിച്ചേൽപ്പിച്ചില്ല, മറിച്ച് തൻ്റെ വിശ്വാസവും താൻ കൊണ്ടുവന്ന സ്നേഹത്തിലധിഷ്ഠിതമായ രക്ഷ പ്രസംഗിക്കുന്നതിൽ നിന്ന് ക്രിസ്തു ഒരിക്കലും കോംപ്രമൈസ് കാണിച്ചിട്ടില്ല. അതേപോലെ ക്രിസ്തു ശിഷ്യന്മാരായ അപ്പസ്തോലന്മാരും റോമാ സാമ്രാജ്യത്തിൻ്റെ മുമ്പിലും തങ്ങൾക്ക് കിട്ടിയതായ വിശ്വാസത്തിൻ്റെ അനന്യത പ്രഘോഷിക്കുന്നതിൽ നിന്ന് ഒരിക്കലും വിട്ടുനിന്നിട്ടില്ല. ഒരു തലയ്ക്കുമുള്ള കോംപ്രമൈസുകൾ അവരും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സഭയുടെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൽ ഒരു വ്യക്തിയെ വളർത്തുന്നെടുക്കുന്നതിൽ നമുക്കുണ്ടാകുന്ന പരാജയം മൂലമാണ് ഇത്തരത്തിലുള്ളതായ ചർച്ചകളിലേക്ക് നമ്മളെ നീക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ മറ്റൊരു വലിയ അബദ്ധവും കൂടി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കാം, അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കാം. സ്നേഹമുള്ളവരെ, ഇത്തരം കാര്യങ്ങൾ വഴി സംഭവിക്കുകയാണെന്നറിയാം, അവർക്കും കുറേയൊക്കെ അറിയാമെന്ന സന്ദേശമാണ് കൊടുക്കുന്നത്. അവർക്കും കുറേയൊക്കെ അറിയാം. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സ്നേഹത്തിലൂടെയുള്ള രക്ഷ, സ്നേഹത്തിൻ്റെ ഇതാണല്ലോ കുരിശിൽ കണ്ടത്, ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള സ്നേഹം അതാണ്, അതിൻ്റെ പൂർണ്ണതയാണ് നമ്മൾ കുരിശിൽ കണ്ടത്.
ഇത്ര മഹനീയമാണ് എനിക്ക് നിങ്ങളുള്ള സ്നേഹമെന്നാണ് നമ്മൾ കണ്ടത്. ആ സ്നേഹം, സ്നേഹത്തിലൂടെയാണ് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത്. ആ കുരിശിലെ സ്നേഹത്തിലൂടെയാണ്, ആ സ്നേഹബലിയിലൂടെയാണ് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത്. ഈ സ്നേഹത്തെക്കുറിച്ച്, ഈ സ്നേഹത്തിൻ്റെ ബലിയെക്കുറിച്ച് നിങ്ങൾ ലോകമെങ്ങും പോയി പ്രസംഗിക്കുമെന്ന് ക്രിസ്തു പറഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് ക്രിസ്തു പറഞ്ഞു, ഈ വിശ്വാസത്തിൻ്റെ അനന്യതയുണ്ട്, ഈ അനന്യത നഷ്ടപ്പെട്ടു പോകും, അവർക്കും കുറച്ചൊക്കെ അറിയാം, സാമ്യമുണ്ടെന്ന് പറയുമ്പോൾ ഇത് പറയേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് റോമാ 10:14, തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും, കേട്ടിട്ടില്ലാത്ത ഒരുവനിൽ എങ്ങനെ വിശ്വസിക്കും, പ്രസംഗിക്കാൻ ആളില്ലാതെ എങ്ങനെ കേൾക്കും, എങ്ങനെ അറിയുമെന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ അറിയിക്കുവാനുള്ളതായ അവസരം അറിയാതെയാണെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടോ? ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും, കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് എന്ന് റോമാ 10:17 തുടർന്ന് പറയുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, പരിശീലന വേദികളിൽ മാറ്റം വരേണ്ടതുണ്ട് എന്ന് സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്യ ആലഞ്ചേരി പിതാവ് തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. വേദാട അധ്യാപകരും വൈദിക പരിശീലനത്തിലും കാതലായ മാറ്റങ്ങൾ വരേണ്ടതുണ്ട് എന്നുള്ളതായ കാര്യം അഭിവന്യ ആലഞ്ചേരി പിതാവിൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഞാൻ സമർപ്പിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്ന പ്രത്യാശയിൽ. പലപ്പോഴും നമ്മുടെ വിശ്വാസ പരിശീലനങ്ങൾക്ക് സംഭവിക്കുന്നത് നമ്മുടെ തത്വങ്ങൾ, ആശയങ്ങൾ, അതിലുപരി വാഗ്വാദങ്ങൾ ഒക്കെയിലൂടെ കുട്ടികളിലേക്ക് കുറേ തത്വങ്ങൾ കടത്തിവിടുക എന്നുള്ളതാണ്. അത് ഒരു ഭാഗമാണത്. കാരണം ആശയങ്ങളും തത്വങ്ങളും ഇല്ലാതെ നമുക്ക് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും സംയോജിപ്പിക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ എന്നുവരികിലും വിശ്വാസ പരിശീലനം വിശ്വാസത്തിൻ്റെ ഒരു അനുഭവമായി തീരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം ബൈബിളിൽ അധിഷ്ഠിതമാകാതെ തിരുവചനം കൊടുക്കുന്നത് കൊണ്ട്, വിശ്വാസ പരിശീലനം കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ബൈബിള് അനായാസമായി ഉപയോഗിക്കുന്നതിനെ, വായിക്കുന്നതിനെ, സ്വന്തമാക്കുന്നതിനെ, മറ്റുള്ള മുമ്പിൽ അവതരിപ്പിക്കുന്നതിനെ ഒന്നും സാധിക്കുന്നില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു മതസൗഹാർദ്ദ സമ്മേളനത്തിൽ ഒരു ഹൈന്ദവ സഹോദരൻ സന്യാസിയോ ഒരു ഗുരുവോ ഒക്കെ സംബന്ധിക്കുകയാണെങ്കിൽ അവര് അനർഗളമായിട്ട് അവരുടെ ലിഖിതങ്ങളിൽ നിന്ന്, അത് പുരാണങ്ങളിൽ നിന്നാകാം, അല്ലെങ്കിൽ ഉപനിഷത്തുകളിൽ നിന്നാകാം, ഭഗവത്ഗീതയിൽ നിന്നാകാം, ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പ്രസംഗങ്ങൾ നടത്തുന്നത്. ചിലപ്പോഴങ്ങനെയുള്ള അവരുടെ സൂക്തങ്ങളുടെ വ്യാഖ്യാനം തന്നെയാണ് അവരുടെ ഒരു പ്രസംഗം. അതുപോലെ തന്നെ നമ്മുടെ ഒരു മുസ്ലിം സഹോദരൻ ഇമാമാകട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള അവരുടെ ഒരു പ്രബോധകനാകട്ടെ, അവര് അവരുടേതായ മതസൗഹാർദ്ദ സമ്മേളനം പ്രസംഗത്തിൽ നടത്തുമ്പോഴും നമുക്കറിയാം ഖുറാനിൽ നിന്നുള്ള വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അവര് പ്രഭാഷണം നടത്തുന്നത്. എന്നാൽ നമ്മൾ ഇനി വിശ്വാസ പരിശീലകരാണെങ്കിൽ പോലും ബൈബിൾ ഉദ്ധരണികൾ പൊരുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവയെ മറ്റ് ജീവിതത്തിൻ്റെ ഭാഗങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് സംസാരിക്കത്തക്ക ഒരു ഒരു സ്വഭാവത്തിലേക്ക്, അല്ലെങ്കിൽ തഴക്കത്തിലേക്ക് വന്നിട്ടില്ല. എന്ത് പറയുന്നു, നമ്മുടെ വൈദികർക്ക് പോലും അത് സാധിക്കുന്നില്ല. കാരണം വൈദിക പരിശീലനത്തിലും ഇപ്രകാരമുള്ള ഒരു കുറവ് കിടപ്പുണ്ട്. നമ്മൾ ക്രമേണ പരിഹരിച്ചു കൊണ്ടുവരണമെന്ന് സഭയിൽ ഇപ്പോൾ നമ്മൾ ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ, നമ്മുടെ വൈദിക പരിശീലനത്തിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിപ്പിക്കുന്നു, ബൈബിളും സമാന്തരമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ സമാന്തരമായിട്ട് പഠിപ്പിക്കേണ്ട ഒരു വിഷയമല്ല ബൈബിള്. പിന്നെയോ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും എല്ലാം ബൈബിളിൽ പൊതിഞ്ഞു വേണം നമ്മൾ കൊടുക്കുവാനായിട്ട്. ദൈവവചനത്തിൻ്റെതായ ശക്തിയിൽ വേണം ഇത് രണ്ടും കൊടുക്കാൻ. അങ്ങനെ വരുമ്പോഴാണ് ദൈവവചനത്തിൻ്റെ വ്യാഖ്യാനമായിട്ട്, ദൈവവചനത്തിൻ്റെ ഒരു അവതരണമായിട്ട് വൈദികന്റെ തിരുവചന പ്രഘോഷണം തീരുകയുള്ളൂ, അവന്റെ കൂതാശകളുടെ പരികർമ്മങ്ങൾ മാറുകയുള്ളൂ. ഈ ഒരു പരിവർത്തനം നമ്മുടെ വിശ്വാസ പരിശീലനത്തിലായാലും സെമിനാരി പരിശീലനത്തിലായാലും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇന്നത്തെ ഈ പ്രാരംഭ പ്രഭാഷണത്തിലെ ഇതാണ് അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. തിരുവചനം, അതുപോലെ തന്നെ ആരാധന. നമ്മൾ ആരാധന ക്രമം ക്രമം എന്നൊക്കെ പറഞ്ഞ് എന്തോ നമ്മളെന്തോ ക്രമവൽകൃതമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമെന്ന് മാത്രം ലിറ്റർജിയെ മനസ്സിലാക്കുകയാണ്. വാസ്തവത്തിൽ അത് വോർഷിപ്പാണ്, ആരാധനയാണ്. അതായത് നോൺ എപ്പിസ്കോപ്പൽ ചർച്ചസും അതുപോലെ തന്നെ എപ്പിസ്കോപ്പൽ ചർച്ചസിലെ കൂടുതലായിട്ട് ബൈബിളിന് പ്രാധാന്യം കൊടുക്കുന്ന സഭകളും പറയുന്നത് വി ഹാവ് ടു വർഷിപ്പ് ടുഡേ എന്നാണ്. വർഷിപ്പ്, ആരാധനയുണ്ടെന്നാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ ലിറ്റർജി ഉണ്ടെന്നല്ല പറയുന്നത്.
ആരാധന ക്രമമുണ്ടെന്നല്ല പറയുന്നത്, ആരാധനയുണ്ട്. വിശുദ്ധ കുർബാനയാണ് ആരാധന. നമ്മുടെ കർത്താവായ യേശു മിശിഹ തന്റെ ജീവിതമാകുന്ന സമർപ്പണം, അത് സഹനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലും കൂടെ നിർവഹിച്ച് ദൈവമായ പിതാവിന് കൊടുത്ത ആരാധനയാണ് നമ്മുടെ വിശുദ്ധ കുർബാന. സോ ആരാധനയുടെ അനുഭവത്തിലും തിരുവചനത്തിലൂടെയുള്ള ആവിഷ്കരണത്തിന്റെ അടിസ്ഥാനത്തിലും നമ്മുടെ വിശ്വാസ പരിശീലനമായി കഴിഞ്ഞാൽ എല്ലാമായി.